സ്വാഗതമോടുന്ന തിരുനക്കരയുടെ ഹൃദയത്തിലേക്ക് ആവേശമായി സാരഥിമാർ പള്ളിപ്പുറം ബാബു ആശാന്റെയും പ്രത്യുഷിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് വരികയാണവൻ. തെക്കൻ കാട്ടിൽ പിറന്ന തെക്കൻ നാട്ടിൽ വളർന്ന തെക്കൻ തമ്പുരാനായി തിളങ്ങി നിൽക്കുന്നവൻ. കുറ്റിങ്ങൽ അമ്മ തമ്പുരാട്ടിയുടെ ദാസനായി വളർന്ന് തെക്കൻ ഭൂമിയെ അടക്കി ഭരിച്ച ചരിത്രമുള്ളവൻ. വൈക്കത്തപ്പന്റെ നാട് മാടി വിളിച്ചപ്പോൾ മാറ്റങ്ങളെ മനസ്സിലേറ്റി മധ്യ കേരളത്തിലേക്ക് കടന്നു വന്നവൻ. ആരാധകരുടെ വാസുമണ്ണനായി കരപ്പുറത്തിന്റെ രാജവീഥികളിൽ എഴുന്നള്ളി നിൽക്കുന്നവൻ. ഇന്ന് ഞാൻ ഇല്ലാത്ത ആവേശം ഈ നാട്ടിൽ ഏറ്റവും വേണ്ടെന്ന് പറയാതെ പറഞ്ഞുകൊണ്ടില്ല. വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ വരികയാണവൻ. സഖ്യകുലപതി വേമ്പനാട് വാസുദേവൻ. ആരവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന തൊടുപുഴയുടെ കൊമ്പനാണ് ഗജകേസരി കരിമണ്ണൂർ ഉണ്ണി. തിരുനക്കരയുടെ പൂരവിസ്മയത്തെ നെഞ്ചോട് ചേർക്കുവാൻ തന്റെ പ്രിയ സാരഥി തോട്ടക്കാട് അഖിലിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് വരികയാണ്, കടന്നു വരികയാണവൻ. ഇവൻ അക്ഷരനഗരിയുടെ ആത്മാവുറങ്ങുന്ന തോട്ടക്കാട്ടിന്റെ മണ്ണിലെ എണ്ണം പറഞ്ഞ ഗജനായകൻ. പേരുകേട്ട പൂരങ്ങളും പൂരങ്ങളുടെ പൂരവും വരെ തന്റെ രീതിയിൽ അലങ്കരിച്ച് ആവേശമാക്കിയവൻ. തിരുനക്കര ദേവരുടെ ഈ പടിക്കെട്ടുകൾ ഇറങ്ങി ആവേശത്തിന്റെ പ്രജാപതിയായി പലകുറി പൂരം കൂടിയവൻ. ഏറ്റുമാനൂരപ്പനെ അകതാളിൽ സേവിച്ച് നിത്യദാസനായി ആഘോഷം കൂടുന്നവൻ. കിഴക്കോട്ട് എഴുന്നള്ളി അനുഗ്രഹം ചെയ്യുന്ന തിരുവൈക്കത്തപ്പൻ അകമ്പടി സേവിച്ച ചരിത്രമുള്ള കൊമ്പനാന. ഇടതടവില്ലാത്ത ആവേശമാന കേരളത്തിന് സമ്മാനിച്ച അക്ഷരനഗരിയുടെ അഭിമാനമായവൻ ഗജകേസരി കോട്ടേക്കാട്ട് രാജശേഖരൻ. ഇതാ ഈ പൂരപ്രപഞ്ചത്തിലേക്ക് വന്നു ചേരുകയാണ് കേസു. ഇവൻ തെക്കൻ മലയാളത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഉത്സവ കേരളത്തിന്റെ ഹൃദയം കീഴടക്കുന്ന യുവവീര വസന്തം. വശ്യമായ സൗന്ദര്യം കൊണ്ടും വരദാനമാകുന്ന അലങ്കാരങ്ങൾ കൊണ്ടും തെക്കൻ മലയാളത്തിലെ വാരണഭൂമികളിൽ താരമായവൻ. ചെറുപ്രായത്തിന്റെ മഹിമയിൽ തന്നെ ചെറുതല്ലാത്ത നിയോഗങ്ങളിലേക്ക് ചുവടുവച്ച് തന്റെ രാജകീയത ഊട്ടിയുറപ്പിക്കുന്നവൻ. വരും കാലത്തെ ആവേശങ്ങളോട് വരവിന് സ്ഥാനമുണ്ടാകുമെന്ന് വെല്ലുവിളിയോടെ പറയുന്ന ആ യുവരാജാവ് നാളെയുടെ സദസ്സുകളിൽ നായകത്വം തന്റെ പേരിലും കുറിക്കുമെന്ന് അടിവരയിട്ട് തെളിയിച്ച രാജകുമാരനാണിവൻ. വന്നു ചേരുകയായി മീനാട് ശ്രീ ധർമ്മശാസ്ത്രാവിനെയും തൊഴുതു വണങ്ങി ഉത്സവാവേശങ്ങളിലേക്ക് ചുവട് വയ്ക്കുന്നവൻ. ആലയടി തമ്പുരാന്റെ ആഘോഷ പ്രപഞ്ചത്തിൽ അലങ്കാരത്തിന്റെ നിറ സാന്നിധ്യമാകുന്നവൻ. നിലയ്ക്കാത്ത ആരവങ്ങൾ തനിക്കായി ഒരുങ്ങി നിൽക്കുന്നുവെന്ന് ഉത്സവമലയാളത്തോട് ഉറക്കെ പറഞ്ഞവൻ യുവരാജ കേസരി മീനാട് കേസു. ആവേശത്തിന്റെ പര്യായമായി തിളങ്ങുവാൻ തെക്കൻ നാട്ടിലെ ആനപ്പണ്ടിയിൽ തികഞ്ഞ താരമായ അവതാരം കൊണ്ടവനാണ്. ആർപ്പുരമ്പുന്ന ജലസാഗരത്തെ കോരിത്തെരിപ്പിച്ച് പൂരം കൂടി ആവേശത്തിന്റെ പര്യായം പലകുറി രചിച്ചവനാണ്. ചരിത്രമൊരുങ്ങുന്ന കൊല്ലത്തിന്റെ മണ്ണിൽ ചരിത്ര സത്യങ്ങളെ അടക്കി ഭരിച്ചെഴുന്നവനാണ്. കൊല്ലത്തെ എണ്ണം പറഞ്ഞ പൂരത്തിന്റെ വിളംബാനയായി ആശ്രാമം കണ്ണന്റെ മണ്ണിൽ ആരവങ്ങളെ അടക്കി ഭരിച്ചവൻ. പുതിയ നിയോഗങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് പുതിയ പൂരങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നവൻ. ചരിത്രഭൂമിയായ തിരുവിതാംകൂറിന്റെ രാജഭൂമികളിൽ തന്റെ പാദമുദ്രകൾ പതിപ്പിച്ചടങ്ങിന്റെ ചക്രവർത്തിയിത തെക്കൻ മണ്ണിന്റെ എണ്ണം പറഞ്ഞ ഉയരക്കേവൻ ഗജരാജശ്രേഷ്ഠൻ കണിച്ചിനാൽ ആർപ്പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. മാനത്തുകറിയുന്ന മേഘങ്ങളുടെ കാർവർണ്ണ ചൂടം മാതൃക കേരളം ഭരിക്കുവാൻ ഇറങ്ങിയ ഗജധീരൻ. മാറ്റങ്ങളില്ലാത്ത രീതികൾ കൊണ്ട് ആന കേരളത്തിന്റെ ഹൃദയശീലകത്ത് വാഴുന്നവൻ. ആഘോഷങ്ങളുടെ പൂരങ്ങൾ തന്റെ പാദമുദ്രകൾ പതിപ്പിച്ച ചരിത്രത്തിന്റെ ഭാഗമായി സുന്ദര ഗജരാജനായി മാറിയവൻ. എണ്ണം പറഞ്ഞ തമ്പുരാക്കന്മാർ അണിനിരന്നു നിന്ന മയ്യനാട് ഗജനരിയിലെ ഇന്നത്തെ മിന്നും താരം ഇതാ മറ്റൊരു പൂരം വിരുന്നൊരുക്കി നിൽക്കുമ്പോൾ ഈ ദേശത്ത് താരപ്രഭ വിടർത്തി കടന്നു വരികയായി തെക്കിന്റെ വീരനായകൻ. മാതംഗ ജന്മങ്ങൾ നിറഞ്ഞു നിന്ന മയ്യനാടിന്റെ ഇന്നത്തെ മഹനീയ താരകം മയ്യനാട് അരുണിമ പാർത്ഥസാരഥി. അനന്തപുരിയുടെ വെരിവാറിൽ
ആവേശത്തിന്റെ വിസ്മയഗാഹളം മുഴക്കുവാൻ പ്രിയ സാരഥി സുമേഷ് മങ്ങാടിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ അവതരിക്കുകയാണ് കൂട്ടരെ. ഇവൻ ആൺ പിറന്നവരിൽ ധീരന്മാർ വാഴുന്ന മണ്ണിൽ നിന്നും ആവേശത്തിന്റെ യുവ പ്രജാപതിയാകുവാൻ കടന്നു വന്ന വിസ്മയം. കാലം കൈകൂപ്പി എഴുതും പെരുമയും കൊണ്ട് ആവേശത്തിന്റെ പടനായകനായി തീർന്നവൻ. ഉന്നതങ്ങളുടെ സിംഹാസനത്തെ പുഴുകിയെത്തുന്ന ഭാഗ്യജാതകവുമായി ഉത്തര മലയാളം കടന്നു വന്ന ധീരനായകൻ. പുതുമയുള്ള കാലത്തിന്റെ ആവേശങ്ങൾക്ക് പെരുമ പകർന്ന മലയാളക്കരയുടെ കിരീടം വച്ച ചക്രവർത്തിയാകുവാൻ ഒരുങ്ങുന്നവൻ വരികയായി. യുവരാജ കേസരി ഗുരുജയിൽ ശിവനാരായണൻ. അതെ, ഇവൻ കായംകുളത്തിന്റെ കൊച്ചുണ്ണി. തന്റെ പ്രിയ സാരഥി തുറവൂർ പ്രസാദിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് തിരുനക്കര പൂരത്തിന്റെ പൂരാവേശത്തിലേക്ക് വീണ്ടും വരികയാണ് ഗോവിന്ദൻ. ഇവൻ ഓണാട്ടുകരയുടെ പൊന്നിൻ ഭൂമിയിൽ നിന്നും ആവേശങ്ങളുടെ നായകത്വത്തിലേക്ക് പാദമുദ്രകൾ പതിപ്പിച്ചു വളരുന്ന കൊച്ചു രാജകുമാരൻ. ആവേശ വിസ്മയങ്ങൾക്ക് ഒരു കാലത്തും ക്ഷാമമില്ലാത്ത അക്ഷര നഗരിയുടെ മണ്ണിൽ വീണ്ടും തന്റെ നാമധേയം ആവേശമാകുന്നവൻ. കുഞ്ഞൻ എന്ന് കരുതി കണ്ണടച്ചു വിട്ടവരെ കണ്ണും മനസ്സും നിറച്ചു വളർന്ന് ഇന്ന് ആവേശത്തിന്റെ കൊടുമുടിയേറി നിൽക്കുന്നവൻ. കോടാനുകോടികളെ വിസ്മയിപ്പിച്ച ആവേശ ചരിത്രത്തിന് ഗതരൂപം പകരുന്ന യുവരാജാക്കന്മാരിലെ കില്ലാടി. യുവരാജ പൗരുഷന്മാരുടെ രംഗപ്രവേശം കണ്ട് കോരി ധരിപ്പിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന തിരുനക്കരയിൽ പടിഞ്ഞാറൻ പടയുടെ മുതൽക്കൂട്ട് അലങ്കാരത്തിന്റെ പൂരഭൂമികളിലേക്ക് ലക്ഷ്യം തെറ്റാതെ കൊടുക്കുവാൻ ഓണാട്ടുകര കരുതി വച്ചിരിക്കുന്ന യുവഭദ്രായുധം. യുവരാജകുമാരൻ ശനീശ്വരപ്രിയൻ മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ. അതെ, തെക്കു നിന്ന് ചക്കനെ തെക്കും വടക്കും താരമാക്കാൻ വന്ന എണ്ണം പറഞ്ഞ യുവസാരഥി ആന കേരളത്തിന്റെ ചേർത്തലക്കാരൻ ചങ്ങാതി മാമ്പിയുടെ വടക്കൻ മഴക്കാടുകളിൽ പിറവികൊണ്ട് തെക്കൻ മലയാളത്തിന്റെ ഹൃദയ ശ്രീരംഗത്ത് വലതുകാൽ വച്ചു വന്നു ചേർന്നവൻ. ആരവങ്ങൾ ഒരുക്കി സ്വീകരിച്ച തെക്കൻ മലയാളത്തിൽ നിന്നും ആഘോഷങ്ങളുടെ മധ്യകേരളത്തിൽ താരമായവൻ. തിരുവാന്താം കുന്നിലടക്കം എഴുന്നള്ളി വടക്കൻ മലയാളത്തിലേക്കും തന്റെ താരപ്രഭ വിളിച്ചോതിയവൻ. വൈക്കത്തഷ്ടമിയുടെ ആഘോഷ ദിവസങ്ങളിൽ അന്നദാന പ്രഭുവിനെ എഴുന്നള്ളിച്ച് ഭഗവാന്റെ തിരുപ്രസാദം ഭുജിച്ചവൻ. പതിവുകാരനായി പടനായകനായി ഈ പടിക്കെട്ടിൽ ഇറങ്ങുന്ന പ്രജാപതി. ഇതാ തികവാർന്ന പ്രൗഢി എന്തെന്നും തികഞ്ഞ ശൈലികൾ എങ്ങനെയെന്നും പഠിപ്പിച്ച വേദികളായ വേദികൾ കീഴടക്കുന്ന തെക്കൻ യുവരാജാവ്. ആളുകളെ ആനന്ദത്തിന്റെ നഗരിയിലേക്ക് ആറാടിക്കുന്ന സ്വന്തം മാമ്പിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ മണ്ണിലേക്ക് മുരഹരിപ്രിയൻ ആകാവിള വിഷ്ണുനാരായണൻ. ഗജരാജൻ. ഇവൻ പൂരം പൂവിടുന്ന മണ്ണിലെല്ലാം നേരിടുന്ന നായകത്വം കാത്തിരിക്കുന്ന നിറയൗവനം. സാരഥി കണ്ണന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ തിരുനക്കരയുടെ മണ്ണിലേക്ക് വരികയായി. വെല്ലുവിളികൾക്കെല്ലാം മരം കൊണ്ട് മറുപടി രചിക്കുവാൻ പാടെ പഠിച്ച പോരാളി വരികയായി. ചെറുപ്രായത്തിന്റെ മഹിമയിൽ തന്നെ പുതിയ കാലത്തിന്റെ ആവേശമായി എഴുന്നള്ളി നിന്ന യുവരാജാവ്. ഇതാ യുവകേസരി നന്ദിരത്ത് ഗോവിന്ദ കണ്ണൻ. ചരിത്രം കുറിക്കുന്ന ധീരസാരഥിമാർ, കോട്ടയം നാട്ടിലെ എണ്ണം പറഞ്ഞ യുവസാരഥിമാർ നെത്തല്ലൂർ സരുവിന്റെയും ഗുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ തിരുനക്കര പൂരം കൂടുവാൻ വരികയാണ് കോട്ടയത്തിന്റെ കണ്ണൻ. ഇവൻ തിരുനക്കരയുടെ സ്വന്തവും സ്വകാര്യ അഹങ്കാരവുമായ ദേവർ മകനെ പോലെ കോട്ടേക്കാട് നാട് നെഞ്ചിലേക്കിയ കണ്ണിലൂണ്ടി കോട്ടേക്കാട്ട് നാട്ടുവീഥികൾ കടന്ന നായകത്വത്തിന്റെ വട്ടാഭിഷേകവും ചൂടി വേദികൾ അനവധി കീഴടക്കി നിന്നവൻ. തെക്കും വടക്കും താരമായി പൂരമലയാളത്തിന്റെ വിസ്മയ കാന്തിയിൽ ആവോളം ആറാടി എഴുന്നള്ളി നിൽക്കുന്നവൻ. അതെ, ഇവൻ പുതുമുഖത്തിന്റെ ശൈലിയാക്കി ഇടലാർന്ന വേദികളിൽ മാത്രം അവതാരം കൊള്ളുന്ന സൗന്ദര്യ തേജസ് ഗജേന്ദ്ര സേനാപതി കോട്ടേക്കാട്ട് കണ്ണൻ. കൂടെയുള്ള ദിനൽമാസിന്റെയും അമലിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ആരവങ്ങൾ അണിനിരക്കുന്ന തിരുനക്കര പൂരം കൂടുവാൻ അവതരിക്കുന്നു കാശിനാഥൻ. ഇവൻ ഞാറ്റുവേലയുടെ നാട്ടിൽ നാട്യങ്ങളില്ലാത്ത ആഘോഷം പ്രൗഢമാക്കി അവതാരം കൊള്ളുന്ന നാടുപാടുന്ന തമ്പുരാക്കന്മാരുടെ രാജകീയതയിലേക്ക് വലതുകാൽ വച്ചിറങ്ങിയ
വശ്യ സൗന്ദര്യത്തിന്റെ ആൺകുട്ടി ശ്രീരുദ്രനായ വടക്കുംനാഥന്റെ നാട്ടിലേക്ക് കടന്നു ചെന്ന് വരമായി കിട്ടിയ സൗന്ദര്യം കാണിക്കർപ്പിച്ചവൻ, കരുതലും കാവലുമാകുന്ന കാളിമഠത്തിന്റെ നാമധേയം വാനോളം ഉയർത്തുവാൻ രംഗപ്രവേശം കൊണ്ടവൻ. അതെ, പൂരം തിരിയുന്ന സായന്തനം പൂർണ്ണതകളെ കൊൽകി നിൽക്കുമ്പോൾ ഇതാ പേരെടുത്ത് താരമായി നിറയുകയാൻ അവതരിക്കുകയാണവൻ. കാണുന്ന കാഴ്ചയിൽ തന്നെ ഏത് മനസ്സും കീഴടക്കുവാൻ പോകുന്ന വേറിട്ട ആനച്ചന്തം തനിക്കായി കരുത്തായി കാവലുള്ള കൂടെയുള്ള ദിനിൽവാസിന്റെയും അമലിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ആരവങ്ങൾ നിറയ്ക്കുവാൻ വരികയായവൻ. അതെ, ഗണപതി പ്രിയൻ കാശിനാഥന്റെ വരവ്. ഇതാ തിരുനക്കര ദേവരുടെ പടിക്കെട്ടിന് മുകളിൽ തികവാർന്ന ഒരു ആനച്ചന്തമായി ആനക്കേരളത്തിന്റെ അഗ്രഗണ്യനായ സാരഥി വാഴക്കുളം മനോജിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണവൻ. ഇവൻ വടക്കൻ ബീഹാറിന്റെ മടിത്തട്ടിൽ നിന്നും വശ്യസുന്ദര മലയാളത്തിന്റെ ആനപ്പന്തിയിലേക്ക് നടയടികൾ വച്ചു വന്ന കളഭരത്നം രജപുത്ര ഭൂമിയിലെ രാജാക്കന്മാരുടെ രീതികളും പെരുമകളും കണ്ടും കേട്ടും പഠിച്ച് മലയാള മണ്ണിൽ രാജകീയത നിറയ്ക്കുന്ന ശ്രേഷ്ഠ മാതംഗം ചേരുംപടി ചേരും നഴുകിന്റെയും ചേർച്ചയുള്ള മികവുകളുടെയും അവസാന വാക്കായ ചേലുള്ള വൈദ്യംകാരൻ തിരുനെറ്റിയിൽ അഴകിന്റെ കുറിചാർത്തി നടയമരങ്ങൾ ഊന്നി ഉറപ്പിച്ച് കടന്നു വരികയാണവൻ. ഏഴഴക് വരുന്ന മാരിവില്ലിനോടും വെല്ലുവിളി തീർക്കുവാൻ വടക്കന്റെ മടിത്തട്ടിൽ പിറന്ന വീണ ഗതപുണ്യം എഴുന്നള്ളിപ്പുകളിയുടെ ഈറ്റിലമായ വൈക്കത്ത് വരും തൃക്കോവിലപ്പന്റെ മണ്ണിൽ ജഡമേറ്റി വളർന്നവൻ ഗതമുഖ ശ്രേഷ്ഠൻ വേമ്പനാട് അർജുനൻ. സിംഹാസനങ്ങൾ ഒഴിച്ചു വച്ച് ആനക്കേരളം വരവേറ്റ് സ്വീകരിച്ച വീരനായകൻ വരികയായി. തമ്പുരാക്കന്മാരെ ആവേശത്തിന്റെ പ്രതിരൂപനായി തീർന്ന തമ്പുരാൻ വരികയായി. താരമൂല്യത്തിന്റെ രാജവേദികളിലേക്ക് രാജകീയതയുടെ വിജയമന്ത്രം ഓതിക്കൊടുത്ത യുവസാരഥി വൈക്കം ചമ്മലത്തുകര വിപിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ വരികയാണ്. ഇവൻ ആണുങ്ങളിൽ ആണുങ്ങൾ പിറന്നുകൊണ്ട കന്നഡ മണ്ണിന്റെ മടിത്തട്ടിൽ ആനക്കേരളത്തിന്റെ ആവേശത്തിനായി അവതാരമെടുത്തവൻ. ആതിര ഗ്രൂപ്പിന്റെ കൈയും പിടിച്ച് ആനക്കേരളത്തിന്റെ തെക്കൻ ഹൃദയത്തിൽ കാലുകുത്തി ഉത്സവ കേരളത്തിന്റെ അഭിമാനമായവൻ. ശരണം വിളിയുടെ നൈർമല്യവുമായി കോതിയുടെ ഹൃദയഭൂമി മാടി വിളിച്ചപ്പോൾ പത്തനംതിട്ടയ്ക്ക് അഭിമാനം ചാർത്തി നിന്നവൻ. വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്റെ ശൈലിയിലില്ലെന്ന് വേദികളായ വേദികളിൽ തെളിയിച്ച ഗജശ്രീ സാക്ഷാൽ അഖിലാണ്ടമൂർത്തി ദാസൻ തിരുനക്കര ദേവരുടെ ഗോപുരമാതിൽ കടക്കുവാൻ അഴകിന്റെ ആവനാടി എന്തിക്കൊണ്ട് പ്രിയ സാരഥി അപ്പു ഇടക്കൊച്ചിയുടെ കൈകൾ പിടിച്ചവതരിക്കുകയാണ് മക്കളെ. പാമ്പാടിക്കരയുടെ രണ്ടാമൻ ഇവൻ പ്രൗഢഗംഭീരമായ മഹോത്സവങ്ങൾക്ക് പകിട്ടിന്റെ വർണ്ണാഭമകരമാൻ പിറവികൊണ്ട് ഗജവസന്തം ഉത്തര വനാന്തര ഭൂമിയുടെ വിരിമാനിൽ നിന്നും ഉത്സവ മലയാളത്തിന്റെ നിറസാന്നിധ്യമായ ഉയര പെരുമയുടെ നേർരൂപം കാലഘട്ടങ്ങളെ വെല്ലുവിളിച്ച കോട്ടയം കൊമ്പന്മാരിൽ കരുത്തുറ്റ പിറവികൾ ഇനിയുമുണ്ടെന്ന് കാണിച്ചു കൊടുത്തവൻ. ഇവൻ ആവേശത്തിന്റെ താരങ്ങളെ അണിയറയിൽ സ്വീകരിച്ച അക്ഷരനഗരിയുടെ അഭിമാന സൗന്ദര്യം നിലയ്ക്കാത്ത ആവേശങ്ങളെ നെഞ്ചിലേറ്റ് ശീലിച്ച മണ്ണിലേക്ക് ചന്തത്തോടെ എഴുന്നള്ളി വരുന്ന ചങ്കൂറ്റത്തിന്റെ തമ്പുരാൻ പൂരപ്പെരുമുകളെ നെഞ്ചിലേറ്റ് ശീലിച്ച നാട്ടിലേക്ക് ആവേശത്തിന്റെ പ്രതിപുരുഷനായി കടന്നു ചെല്ലുന്ന രണ്ടാം പാമ്പാടിക്കാരൻ രാജകീയ പ്രൗഢിയുടെ അവസാന വാക്കായ രാജാധിരാജൻ ആനക്കേരളത്തിന്റെ രാജരാജഗന്ധർവൻ വിശ്വവീര സുന്ദരൻ പാമ്പാടി രാജനോടൊപ്പം മൂടൻ കല്ലൂർ തറവാടിന്റെ അഭിമാനമായി നിലകൊള്ളുന്നത് തിലോകകേസരി പാമ്പാടി സുന്ദരൻ. പടയാളിയായി പ്രൗഢിയുടെ അവസാന വാക്ക് കുറിക്കുവാൻ വീണ്ടും അവതരിക്കുകയാണ് ശങ്കരൻകുട്ടി. താൻ ആരെന്നും തന്റെ രീതികൾ എന്തെന്നും തനിക്കു താൻ പോന്നവൻ താൻ മാത്രമെന്നും പലകുറി തെളിയിച്ച ശങ്കരൻകുട്ടി വരുന്നതും വന്നു മടങ്ങുന്നതും വാരണ മലയാളം മറക്കാത്ത ചരിത്രമാക്കുന്ന വാശിയുള്ള ശങ്കരൻകുട്ടി ആവേശങ്ങളുടെ ഗജവിസ്മയത്തിലേക്ക് ഏറ്റുമാനൂരപ്പനെ തൊഴുന്ന ചൈത്രയാത്ര തുടങ്ങുന്ന അതേ ശങ്കരൻകുട്ടി വരികയാണ് കൂട്ടരെ. പ്രാണനിൽ പാതിയായ പാർവതിയോടൊന്നിച്ച് പാരിലെ കൈലാസമാകും ഏറ്റുമാനൂരിൽ കുടികൊള്ളും അഘോരമൂർത്തിയുടെ വിനീതദാസൻ. ആവേശപർവങ്ങളെ അടിമുടി കീഴടക്കി വളർന്ന വാശിയുടെ വിശ്വരൂപമാടിയവൻ
കാശിയിൽ വിശ്വനാഥനായി കുടികൊള്ളുന്ന ഭഗവാന്റെ നാമധേയത്തെ ആവേശത്തിന്റെ കൂടെ ചേർന്നവൻ വീശിയടിക്കുന്ന കാറ്റ് പോലും വാശിയുടെ വിസ്മയം കാണിക്കുവാൻ കൊതിക്കുന്ന ഈ തിരുനക്കരയുടെ പൂരനായകൻ സാക്ഷാൽ ഏക രുദ്ര പ്രജാപതി അഘോരമൂർത്തി പ്രിയൻ ത്രിലോക ചത്രാധിപതി ഉഷശ്രീ ശങ്കരൻ കുടി. ശേഷം തിരുനക്കരയിൽ അവതരിക്കുകയാണ് മക്കളെ പ്രജാപതി. തികഞ്ഞാരവങ്ങളുമായി കോട്ടയം ജനത കോടാനുകോടി ആഘോഷത്തെ പുലുകി നിൽക്കുമ്പോൾ ഇതാ ദേവരുടെ ഗോപുരവാതിൽ ഒരുങ്ങുന്നു ഭീമവർഗം. അതെ, അക്കര കുന്നിൽ വാഴുന്ന ശങ്കര സത്യത്തെ ശിരസിലെ ചെയ്ത അവതരിക്കുകയാണ് കൂട്ടരെ ഭീമൻ. അർത്ഥമില്ലാത്ത സംഘങ്ങൾക്ക് വിരാമം കൽപ്പിച്ച് രചിക്കപ്പെടുകയാണ് ഭീമവർഗം. ഇവൻ ആയിരങ്ങൾക്കിടയിലെ ആരവത്തിന്റെ സൂര്യനായി ആനക്കോട്ടയത്തിന്റെ ഭീമൻ. കണ്ണിറയെ കണ്ടൊരു ജനത നെഞ്ചിലേറ്റി വളർത്തിയ ഭീമൻ. നെഞ്ചും വിരിച്ചു വന്നാൽ ചന്തം നിറച്ചു മാത്രം മടങ്ങുന്ന കോട്ടയത്തിന്റെ ഭീമൻ. കോട്ടയത്തിന്റെ കോട്ടവാതിൽക്കലെ കേമനായ ഭീമൻ. ഒരേ ഒരു ഗത ഭീമൻ. സാക്ഷാൽ സൂര്യവംശാധിപതി ആതങ്കകുല മഹാഭീമൻ പുതുപ്പള്ളി കേശവൻ. പറമ്പിൽ കാലുകുത്തിയ കാതലുള്ള വല്യാന രജപുത്ര പിറവികളുടെ രാജകീയത നിറഞ്ഞ വടക്കൻ വനാന്തര ഭൂമിയിൽ നിന്നും പുതുപ്പള്ളി പാപ്പാലപ്പുറം അച്ചായൻ കണ്ടെടുത്ത മാണിക്യം. വന്നതൊരു കൊമ്പനാനിയെങ്കിൽ വളർന്നതൊരു തമ്പുരാനായി തന്നെയെന്ന് ധാരണ മലയാളത്തിൽ തെളിയിച്ചവൻ. വാശി കൊണ്ട് വെല്ലുവിളിച്ചവർക്ക് വരവ് കൊണ്ട് മറുപടി കൊടുത്ത് ശീലിച്ച വാശിയുടെ വാരണവാദ്യം വരുന്നത് ചരിത്രമാകണമെന്നും വാശിയാൽ ഉലകം ഭരിക്കണമെന്നും നിശ്ചയിച്ചുറപ്പിച്ച വിസ്മയം. അതെ, പറഞ്ഞ വാക്കിന് പെരുമ സമ്മാനിച്ച് പത്തരമാത്ത് പ്രൗഢിയുടെ പര്യായം രചിക്കുന്ന വല്യാനയായി വന്നിരിക്കുകയാണ് മക്കളെ ഭീമൻ. ഈവൻ മട്ടും മാതിരിയും മാറി മറിഞ്ഞാലും മറ്റുള്ളവർ കൊതിക്കുന്ന രീതിയെ മാറ്റി കുറിക്കാത്ത ഭീമൻ. ഒരേ ഒരു വരാന്റെ വിശ്വ പ്രജാപതി ഗജ ഭീമൻ പുതുപ്പള്ളി കേശവൻ. സൂര്യവംശാധിപതി ഗജഭീമന്റെ വരവാണിത്. നായകന്മാരുടെ വേരോട്ടത്തിന് കാലം സാക്ഷിയായപ്പോൾ ഏതൊരു കാലത്തെയും കോരിത്തരിപ്പിച്ച ചരിത്രമുള്ള ഭീമൻ. കൂട്ടുനിന്ന കാലമെല്ലാം പാടെ മറഞ്ഞെന്നും കൂട്ടിയാൽ കൂടുമെന്നും കൂടെ പോന്നോളൂ എന്നും പറയാതെ പറയുന്ന ഭീമൻ. കാലത്തോട് തന്റെ വിജയഭേരി മുഴക്കി കാതിലുള്ള ആവേശങ്ങളെ കാൽക്കീഴിൽ ഭരിക്കുന്ന ഭീമൻ. ഏറ്റെടുത്ത പൂരങ്ങളെ നായകത്വം ഏറ്റവും മികച്ചതാക്കി മാത്രം രചിച്ച അഴകുള്ള ഭീമൻ. സാക്ഷാൽ സൂര്യവംശാധിപതി വരാന്ത വിശ്വപ്രജാപതി ഗജ ഭീമൻ പുതുപ്പള്ളി കേശവൻ. എതിരില്ലാത്ത വിജയഗാഥ രചിച്ചവൻ. അംഗദേശത്തിന്റെ തിടമ്പാലയായും അംഗക്കളരികളിൽ വജ്രായുധൂമേന്തിയ പോരാളിയായും അവതരിച്ച നായകൻ. കുന്നോളം ആവേശം പകരുവാൻ കൊല്ലങ്ങളായി കൂടെയുള്ള കുന്നംദാനം മനോജിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണ് കേശവൻ. അതെ, ഇത് കേശവനാണ്. കണ്ടു നിൽക്കുന്നവരെയെല്ലാം ഞൊടിയിടയിൽ ആവേശത്തിന്റെ കൊടുമുടിയേറ്റിക്കുന്ന പുതുപ്പള്ളി കേശവനാണ്. കണക്കില്ലാത്ത വിയർപ്പൊഴുക്കി കലർപ്പില്ലാത്ത വിജയങ്ങൾ നേടിക്കൊടുത്തവനാണ്. കരുത്തുകൊണ്ട് വിജയിച്ചു വന്നവരെ വരെ തനിക്ക് കൂട്ടുനിർത്തി വളർച്ച എന്തെന്ന് കാണിച്ചവരാണ്. താരങ്ങളും താരപ്രജാപതിമാരും ആരെന്ന ചോദ്യത്തിന് മുന്നിൽ ഇന്നത്തെ തലമുറ തർക്കമില്ലാതെ പറയുന്ന നാമം ആരാധക ലക്ഷങ്ങൾ നെഞ്ചിലേക്ക് ലാളിക്കുന്ന അക്ഷരമകനിയുടെ ഉത്തുംഗമൻ സാക്ഷാൽ വരാന്ത വിശ്വപ്രജാപതി പുതുപ്പള്ളി കേശവൻ. ഒരു കാലത്തും നിങ്ങൾ അയാളെ എതിർത്ത് നിൽക്കാൻ പോകരുത് സാർ. ആരംഭമാവുകയാണ് ഈ പൂരപ്രപഞ്ചത്തിൽ. പൂരമാരവത്തിന്റെ നേർരൂപമായി ഒരുങ്ങുമ്പോൾ ഇതാണ് ഇവിടെ ആഘോഷത്തിന് മേളമൊരുക്കുവാൻ വന്നിട്ടുണ്ട് പൂരനഗരിയുടെ മേളപ്രമാണി. ഇന്നിവിടെ മേളപ്രപഞ്ചം തീർക്കുവാൻ വരികയാണ് വാദ്യകലയുടെ കുലപതി. പൂരങ്ങളുടെ